സുവിശേഷങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ അനേകരെ സുഖപ്പെടുത്തിയ സർവ്വാധികാരങ്ങളുടെയും അതിനാഥനായ ഈശ്വനാഥൻ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ടല്ല പലപ്പോഴും സൗഖ്യം നൽകുന്നത്, തനിച്ച് വിളിച്ച് അല്ലെങ്കിൽ കുറച്ചുപേരുടെ സാന്നിധ്യത്തിലാണ്. അന്ധനെ സുഖപ്പെടുത്തുന്നത് സുവിശേഷത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടെങ്കിലും രണ്ടും വ്യത്യസ്ത തരത്തിലാണ്. ഇവിടെ അന്ധനെ കൊണ്ടുവരുന്ന ജനത്തെ മാറ്റി നിർത്തി അവനെ ഒറ്റയ്ക്ക് വെളിയിലേക്ക് കൊണ്ടുപോകുന്നു. ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്ന ഈശോയെയാണ് ഇവിടെ നാം കാണുന്നത്. ജനക്കൂട്ടത്തിന്റെ മധ്യത്തിൽ നിന്ന് അത്ഭുതം പ്രവർത്തിച്ച് ജനപ്രീതി നേടുന്നതിനേക്കാൾ ഉപരിയായി ഓരോ മനുഷ്യ ഹൃദയങ്ങളിലും തന്നെ സ്ഥാനമുറപ്പിക്കാൻ അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെയാണ് നാം കാണുന്നത്. അവന്റെ കണ്ണുകളിൽ തുപ്പി അവന്റെ മേൽ കൈകൾ വെച്ചു എന്ന് പറയുമ്പോൾ അവന് കാണാൻ സാധിച്ചത് മരങ്ങളെ പോലെ ഇരിക്കുന്ന മനുഷ്യരെയാണ്. എന്നിൽ ആത്മീയ അന്ധത നിറയുമ്പോൾ കൂടെയുള്ളവനെ കാണുന്നതിൽ അവ്യക്തത നിറയുന്നു. കൂടെ ചേർത്ത് നിർത്തേണ്ടവരെ അകറ്റി നിർത്തുമ്പോൾ എന്നിലെ സ്വാർത്ഥത, അധികാരമോഹം, അഹങ്കാരം എന്നിവ മൂലം എന്നെ തന്നെ തൃപ്തിപ്പെടുത്തുന്നതിലേക്ക് ചുരുങ്ങുമ്പോൾ സഹോദരങ്ങളെ കുറിച്ചുള്ള അവ്യക്തതയുടെ കാഴ്ചപ്പാടുകൾ ഏറുന്നു. അന്ധന്റെ കണ്ണുകളെ വീണ്ടും സ്പർശിക്കുമ്പോൾ എല്ലാം വ്യക്തമായി കാണാൻ കാഴ്ച തെളിയുന്നു. യേശുവിന്റെ യഥാർത്ഥ സ്പർശനത്തിലൂടെ മാത്രമേ നമ്മിലെ ആത്മീയ അന്ധത നീങ്ങി സ്നേഹത്തിന്റെ കണ്ണുകൾ തുറക്കുകയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ കരം നീട്ടി എന്നെ സ്പർശിക്കണമേ. സഹോദരങ്ങളിലെ നന്മ കാണാൻ, അവരെ വളർത്താൻ ഉയർത്താൻ, ഈശോ കാണുന്നത് പോലെ കാണാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ.